தனியும் இந்த சுதந்திரதாகும் என்று தனியும் இந்த சுதந்திரதாகும் என்றும் அடியும் எங்கள் அடிமையின் மோகம் என்று தனியும் இந்த சுதந்திரதாகும் என்றும் அடியும் எங்கள் அடிமையின் மோகம் என்றும் அடியும் எங்கள் அடிமையின் மோகம் என்று தனியும் இந்த சுதந்திரதாகும் பஞ்சமுனோயினில் மெய்யடியார்கோ பாரினின் மேன்மைகள் வேறினியார்கோ பாரினின் மேன்மைகள் வேறினியார்கோ தஞ்சமடைந்தவின் கைவிடலாமோ தாயும் தன் குழந்தையை தள்ளிடப்போமோ தாயும் தன் குழந்தையை தள்ளிடப்போமோ என்று தனியும் இந்த சுதந்திரதாகம் என்றும் அடியும் எங்கள் அடிமையின் மோகம் என்று தனியும் இந்த சுதந்திரதாகம் அப்பா தண்ணி ருசியா இருக்கு வேண்டாமா குடி இப்படியே அழுதுட்டு இருந்தா எப்படிங்க நாமளும் வாழணும்ல ஏதாவது ஒரு வழி இருக்காமலா போயிடும் தைரியமா இருங்கப்பா சம்பூ மகாதேவா மன்னாடியார் தானே சம்பூ மகாதேவா சுவாமி இப்ப வர மன்னாடியாதே கற்பனோ மன்னாடியாதே கற்பா மங்கமேலே கற்பன நாடு விட்டு போகணும்லே அவட நின்னுட்டு எந்த ஆவாஜா
അവന്റെ അടിയാർ. എന്റെ മോള്, എന്റെ സുന്ദരി, കരുപ്പിൽ വെന്ത് പോയി, എല്ലാം പോയി മണ്ടാടിയാറ്. സ്വതന്ത്രവും പുരോഗമന ഉന്മുഖവും ഉയർന്ന തോതിൽ വിദ്യാഭ്യാസമുള്ളതുമായ നമ്മുടെ സംസ്ഥാനം ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റുകൾക്ക് അനവധി ദശകങ്ങളോളം ഓർമ്മയിൽ നിൽക്കുന്ന ഒരു കനത്ത പാഠമായി തീരും എന്ന നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ശ്രീ നീലം സജീവർഗയുടെ വിശ്വാസം സാക്ഷാത്കരിക്കുന്നതിനാണ് െല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. കമ്മ്യൂണിസ്റ്റുകളുടെ ഇന്ത്യയുമായി ബന്ധപ്പെട്ടിരുന്ന കണ്ണികൾ അറ്റുപോയിരിക്കുന്നു. നമുക്ക് തീരെ അന്യമായി തോന്നുന്ന എന്തോ ഒന്നിനോടാണ് അവർക്ക് കൂടുതൽ മോത്തിലാലു, ഇ ആർ ദാസ്, അക്കീം അജ്മൽ ഖാൻ, സുരേന്ദ്രനാഥ് ബാനർജി, സരോജിനി നായിഡു, മൗലാന അബ്ദുൽ കലാം ആസാദ്, പണ്ഡിറ്റ് ജവഹർലാൽ. ഇപ്പൊ എന്റെ കാര്യം തന്നെ നോക്ക, ഞാൻ എങ്ങനെ കഴിയണ്ട? സ്വാമിയുടെ ചെലവൊക്കെ എങ്ങനെയാ? ഒക്കെ ഒരു തരികട സംഭോ മഹാദേവ. നിങ്ങൾക്ക് കഴിക്കും, നമുക്ക് സ്ഥലം വരെ പോവാ. ഇത് നമ്മുടെ സ്വന്തം കുട്ടിയാ. രണ്ട് ചായ പുറത്ത് ഒന്ന് വിടും. എനിക്ക് ചായ ഒന്നും വേണ്ട കുട്ടി. പിന്നെ അടുക്കളപ്പണിയൊക്കെ അറിയാം. കുറ്റൊന്നും പറഞ്ഞില്ല. ഈ തന്തയെ ഞാൻ പോറ്റണോ? എന്താ കുട്ടി ഈ പറയുന്നത്? അല്ലറ ചിലത് പണിയൊക്കെ ചെയ്തോളും, എന്തെങ്കിലും കൊടുത്താൽ മതി. ഹരോഹര. കുട്ടി സ്വാമിക്കെന്തെങ്കിലും? ഒക്കെ പറഞ്ഞ് ശരിയാക്കേണ്ടത്. ശംഭോ മഹാദേവ. വൈകുന്നേരം അരി കാട്ടണം, അതാ പ്രധാന ജോലി. പിന്നെ രാവിലെ ദോശയോ വടയൊക്കെ ചുടുക. നിങ്ങളെ കൊണ്ടാവണമൊക്കെ നിങ്ങളും ചെയ്യാം. ശമ്പളമൊക്കെ തരം പോലെ. ഞാനിങ്ങനെ വലിയൊരു ഹോട്ടൽ പോരാളിയൊന്നും അല്ലാന്നുള്ള അറിയാലോ. നിങ്ങൾ എവിടെയാ താമസിക്കണേ? ഞങ്ങൾക്ക് എവിടെയും പോകാനില്ല. ഞങ്ങൾ എവിടെ എങ്ങാനും കിടന്നിട്ട്. ഞങ്ങൾ ദിവസം വൈകുന്നേരം ആവുമ്പോഴേക്ക് വന്നോളാം. ഞങ്ങളുടേതായിട്ടുണ്ടായിരുന്ന എല്ലാം പോയി കൂട്ടി. സൈക്കി തന്നെ ചെറുപ്പം മുകളിൽ. ഏതാ പുതിയ സിനിമ? നല്ലതങ്ക, അസല് സിനിമയാ.
സിനിമയൊക്കെ അവിടെ കിടക്കട്ടെ, നായർക്ക് പുതിയ ആൾക്കാരൊക്കെ ആയല്ല. ആ ഒരു സഹായത്തിന് നായർ ആള് ഭാഗ്യവാന. ഇരിന്ന് പറയണം, ഞാൻ അകത്ത് ഒട്ടിച്ചോട്ടെ. എങ്ങനെയാ തീ പിടിച്ചത്? തീ വെറുതെ പിടിച്ചതല്ല. നാട്ടില് ഞങ്ങൾക്കൊരു മുതലാളി ഉണ്ട്, കുട്ടി ശങ്കര മേനോൻ. അയാള് വിചാരിച്ചത് എന്തും നാട്ടില് നിയമമായിരുന്നു. അയാളെ എതിർക്കാൻ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. കൊറേ കാലായി ഞങ്ങളുടെ എം എൽ എ അയാളാ. ഞങ്ങളെല്ലാരും അയാളുടെ കീഴില ജോലി ചെയ്തിരുന്നത്. അയാൾക്ക് ഒരു മോനുണ്ടായിരുന്നു, പ്രസാദ്. പലതരച്ചോർച്ച. അവനൊരു വൃത്തികെട്ടവനായിരുന്നു. നാട്ടിലെ എല്ലാ പെണ്ണുങ്ങളോടും അവൻ മോശമായിട്ട് പെരുമാറി. മംഗമ്മ മരിവിടെ. പോതണ്ടി ചിരിച്ചത്, അപ്പ വരെ നേരാച്ചു. എന്നാലും എന്താൾ വീണ്ടത് നെനച്ചാ എനിക്ക് ചിരിപ്പ് താങ്ങ മുടിയില്ല. അവ ഒരു വഴിയേർപ്പ. എന്റെ അനിയത്തി സുന്ദരി ഒരു പാവായിരുന്നു. എപ്പോഴും പുസ്തകം വായിക്കായിരുന്നു അവളുടെ പണി. ഞങ്ങൾ അവളെ ഒന്നിനും നിർബന്ധിച്ചില്ല. അവൾ ഞങ്ങളുടെ വീട്ടില് സന്തോഷമായിരുന്നു. ആ പ്രസാദന്റെ കുരുത്തക്കേടിനൊക്കെ ഓടന്തയായിട്ട് നിന്നത് അവന്റെ അച്ഛനാ, കുട്ടിശങ്കരമേനു. ഇത്തവണ ഞങ്ങളുടെ ഇടയിൽ നിന്ന് ഒരാള് അയാൾക്കെതിരെ ഇലക്ഷനിൽ നിന്നു. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ പ്രസംഗം കേൾക്കാൻ എല്ലാരും പോയ രാത്രിയിൽ എപ്പോഴോ ആ പ്രസാദ് ഞങ്ങളുടെ വീട്ടിൽ ചെന്നിരിക്കും. എന്താണ് അവിടെ ഉണ്ടായെന്ന് അറിയില്ല. എന്റെ അനിയത്തി ആ ജംഗിനെ എതിർത്തിരിക്കും. മാത്രമായിട്ട് രക്ഷപ്പെടാൻ അവനെ സംബന്ധിച്ചിട്ടുണ്ടാവില്ല. ഞങ്ങളൊക്കെ എത്തുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞു. കിടക്കാനുള്ള ഏർപ്പാടുണ്ടാക്കാം. വില ഇതാ പിടിക്കട.
പഴയതിന്റെ പുത്രകം രാത്രിക്ക് പഠിക്കാൻ പോകുന്നുണ്ട്. അങ്ങോട്ടോട് കൊടുത്തു. ദോശ കിട്ടിയില്ല. ദോശ ദോശ അസലായിട്ടുണ്ട് അല്ലേ? ആ നന്നായിണ്ട്. അത് പറയാന്ന് വിചാരിച്ചു. അരെ നമ്മളിത് പച്ചില എഴുതിക്കും. മൂപ്പിലെ നിങ്ങോട്ട് വന്നേ. എന്ത് തരും നായരെ? പൈസ എന്ത് തരും? എന്തിനാ ചോദിക്കുന്നത്? ഇരട്ടി വാങ്ങിത്തരാം. വരണോ? അതെങ്ങനെയാ ശരിയാവുക? മംഗമ്മയും കൂടെ കൊണ്ടുവരണം. ഇപ്പൊ വരണില്ല. നിങ്ങൾക്ക് രണ്ടാക്കും. ഇപ്പൊ വരണില്ല. എന്നാ ശരി, കൊഴപ്പല്ലേ.
ശരിക്കും മൂപ്പരെ. ആയരെ നാല് ചായ കമ്പനിക്കാ വേഗം വേണം. ഊണ് കഴിക്കില്ലേ കെട്ടിയാലേ ലേശം വരൂ. സെയിൽ ടൈസാരാ അവരോട് നായര് ഊണ് കഴിച്ചതിന് ശേഷം വരാൻ പറയേ. ഞാൻ കൊടുത്തോളാം. പിന്നെ കച്ചവടം മോശമല്ല. ഒക്കെ നിങ്ങളുടെ മനസ്സിന്റെ കൂടാണ്. അമ്മ ഞാൻ സ്കൂളിൽ പോയിട്ട് വരാം. ഇതിനൊന്നും ഒരു ബലമില്ല നായരെ. എന്തൊക്കെയുണ്ട് നായരെ? കായലിപ്പോ ഈ വഴിക്കൊന്നും വരാറേയില്ല. തന്റെ രക്ത പഞ്ചസാര തന്റെ രക്തത്ത തങ്കം. നായരെ കല്യാണം കഴിക്കാൻ പോവാ. ആളാരെന്നറിയോ? ഏതാ ഭാരത സ്വാതന്ത്ര്യ ഭാഗ്യമതാ മന്ത്രം മോഹൻദാസ് ഗാന്ധി. അവിടുത്തെ പറ്റിൽ കുറച്ചോളാം. ആയിക്കോട്ടെ നായരെ. ഭാരത സ്വാതന്ത്ര്യം ഗാന്ധി. മൂപ്പരെ കറുപ്പം മൂപ്പരെ. മംഗമ്മ ചോളാ വാങ്ങിക്കോളെ. ഞാനും ഒരനാഥനാ കറുപ്പം മൂപ്പരെ. ഈ വേലായുധനെ പോലെ നിങ്ങളെ രണ്ടാളെയും പോലെ നമ്മളെല്ലാരെയും പോലെ
എന്റെ അച്ഛൻ അസലൊരു ചായപ്പിടി ഉണ്ടായിരുന്നു മൂപ്പരെ. ഞാൻ ജനിച്ചതും വാങ്ങുന്നതും എല്ലാം അറിഞ്ഞ. പക്ഷെ അച്ഛൻ മരിച്ചപ്പോ അതൊരു ഹോട്ടലായി, ആൾക്കാർ താമസം തുടങ്ങി. എന്റെ അമ്മയ്ക്ക് ചെറുപ്പം എനിക്ക് സഹിച്ചില്ല മൂപ്പരെ. അന്ന് മുതല് ഞാൻ അനാഥനായി. അങ്ങനെ ഞാൻ അനാഥനായി. അമ്മേ അമ്മേ കറപ്പനെ ഞാൻ കടയിൽ അന്വേഷിച്ചു. മന്നറിയാതെ എന്താ കറപ്പ എന്റെ മോക്ക് വശിക്കുന്നു. എപ്പോഴും ഇങ്ങനെ ഓരോന്ന് ഓർത്ത് ദുഃഖിച്ചോണ്ടിരിക്കില്ലേ കറപ്പ? അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തൊക്കെ ഓർക്കണം? ഒന്നും ഓർക്കാൻ തോന്നില്ല. വിഷമിട്ടേ വിശപ്പ് മാറാണ്ട് ഓർമ്മയുണ്ടാവില്ല കറപ്പ. സുഖം തന്നെയല്ലേ? നായരും അല്ലോന ഒക്കെ നന്നാവും. മംഗമ്മയ്ക്ക് സുഖല്ലേ? സംഭവം സാധ്യത മന്നാടിയാതെ അപ്പ അന്ത് കുട്ടി ശങ്കരമേനോം തേർതൽ ജയിച്ചിട്ടാണ് പേപ്പറില് പോട്ടിരിക്ക.
സുന്ദരി എനിക്ക് അപ്പാക്കിട്ട് പടുക്കണം. സുന്ദരി മംഗമ്മ മംഗമ്മ എന്താ ബാല ഒന്നുമില്ല മഴ പെയ്യുന്നു ഞാൻ പോട്ടെ ഞാൻ എങ്ങോട്ടെങ്കിലും പോവാണ് മംഗമ്മ അമ്പലത്തിലെ ഉത്സവം കഴിഞ്ഞാ ഞാൻ പോവും എന്താ മംഗമ്മയൊന്നും മിണ്ടാത്ത എങ്ങോട്ടെങ്കിലും പോയാ പോരാ ബാല എന്തെങ്കിലും ജോലി ചെയ്യണം ഈ കവിത എഴുതിയിട്ടും പാട്ട് പാടിയിട്ടും ഒരു കാര്യമില്ല പ്രിയപ്പെട്ട മംഗമ്മ പാലക്കാട്ട് പട്ടാളത്തിലേക്ക് ആളെ എടുക്കുന്നുണ്ട് ഞാൻ പോവാണ് പട്ടാളത്തിൽ ചേരാൻ മംഗമ്മ പറയാറുള്ളത് പോലെ ഞാൻ പണിയെടുത്ത് തന്നെ ജീവിക്കും മംഗമ്മ പോകരുത് Thank you.
മംഗമ്മ അപ്പന സമ്മതം വാങ്ങിയോ? അപ്പ മാത്രല്ല എന്റെ സുന്ദരിയും എന്റെ നാടും എല്ലാം എനിക്കാ മൺകുനിയ. മാവെടുത്തങ്ങ് മാറ്റിയേക്ക. ഒരു പത്ത് മുപ്പത് പേർക്ക് എഴുതണം. കച്ചവടത്തിന്റെ കാര്യത്തിൽ നായർ കട ചട്ടിയ. ഇത് കച്ചവടമല്ല, പാർട്ടിയാ, കല്യാണ പാർട്ടി. മംഗമ്മ അപ്പനെ നാട്ടുകാരെ ഓർക്കായിരിക്കുമല്ലേ? എനിക്കും ഓർക്കാനില്ലാഞ്ഞിട്ടല്ല, ഇണങ്ങിപ്പോണതിന്റെ മുമ്പ് വരെ എനിക്കെന്റെ അമ്മയെ വലിയ ഇഷ്ടമായിരുന്നു. ഓർക്കാറില്ല, ഓർക്കുകയാണെങ്കിൽ ഇണങ്ങിപ്പോകുന്നതിന്റെ കാരണം ഓർക്കേണ്ടി വരും. മംഗമ്മയ്ക്ക് മനസ്സിലായോ വേലായുധൻ എന്തിനാ എന്ന് കരഞ്ഞെന്ന്? മംഗമ്മ അവരവന്റെ അമ്മയെ പോലെയാ. മംഗമ്മ കല്യാണം കഴിച്ച് വേറൊരാളുടേതായപ്പോ അവളുടെ സഹിച്ചില്ല. എനിക്കും ഒരിക്കൽ 12 വയസ്സായിരുന്നു. എന്റെ സ്വന്തം അമ്മ ദിവസവും ഓരോരുത്തരെ കല്യാണം കഴിച്ചപ്പോ എനിക്കെന്താ തോന്നുന്നുണ്ടാവുക? അപ്പ നാട് വിട്ടതാ, എവിടൊക്കെയോ കറങ്ങി ഇവിടെ എത്തി. ഒരുപാട് കാലായി ഈ കണക്കാത്തൊറ്റയ്ക്ക ഒരു പെണ്ണ് കൂട്ടിനുണ്ടാവുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല. ഇനിയിപ്പോ എനിക്ക് മംഗമ്മയും മംഗമ്മയ്ക്ക് ഞാനും
നമുക്ക് കടയും. മനുഷ്യർ പരസ്പരം സ്നേഹിക്കുകയും ഓരോരുത്തരും അന്യന്റെ വാക്കുകൾ സംഗീതമെന്നോണം ആസ്വദിക്കുകയും ചെയ്യുന്ന കാലം വരുമെന്നെനിക്ക് ഉറപ്പുണ്ട്. എനിക്ക് കഴിയുന്നതും വേഗം നിന്റെ അടുത്ത് നിന്നു പോടും. സ്വാമി, പോപ്കോണിന്റെ കാശ് ഇന്നില്ല. പോപ്കോണിന്റെ കാശ് ഇന്നില്ല. പോ ഇരുവനായി മാറിപ്പോ. എത്ര നേരായി പറഞ്ഞിട്ട്, ഒന്ന് വേഗം ആയിക്കോട്ടെ. കഴിക്കാനും നേരല്ലായാലും ലോഡ് ചെയ്യണം. എന്താ കിട്ടിയാമ, എന്നെ കണ്ടിന്നില്ലേ? അവിടെ പാല് തീർന്നു പോയി നേരെ. വേലായുധാ, കടുപ്പത്തിൽ രണ്ട് ചായ. മോഹനല്ലാണ്ട് പാടുന്നുണ്ടല്ലോ നേരെ. കാശ് തന്നോടാ, നാളെ വരാൻ പറഞ്ഞു. നിന്നെ നിന്റെ അച്ഛൻ തിരക്കി ലോഡ്ജിലേക്ക് ചായ കൊണ്ടുകൊടുക്കാൻ. വൈകുന്നേരം ആവുമ്പോ ഈ പെണ്ണിനെ വീട്ടിൽ കൊണ്ടാക്കണം. ശങ്കര, അച്ഛൻ പേടിയല്ലയോ? ഞാൻ രാത്രി അധികം വരാമെന്ന് പറഞ്ഞേരെ. ഇവിടെ കേസ് ഞാൻ ജയിക്കുന്നില്ലയോ നായരെ? ഒക്കെ ശരിയാകും പറയൂ മാപ്പിളേ. അതല്ല നായരെ,
കേസ് ഞാൻ ജയിക്കത്തില്ല. ഒക്കെ ശരിയാവും. എന്റെ മോളെ കുറിച്ച് ഓർക്കുമ്പോഴാ നായര്. ശരിയാവും. മുടിയാനെ കൊണ്ട് ഈ കേസൊന്ന് ജയിച്ചായിരുന്നെങ്കിൽ നാട്ടിൽ പോയി വല്ല റബ്ബറോ കപ്പയോ ഒക്കെ വെച്ച് കഴിയായിരുന്നു. ഒക്കെ ശരിയാവും മറീസ് മാപ്പിളെ. ഒക്കെ ശരിയാവും. അമ്മ ഞാൻ പോയിട്ട് വരാം. ശരിയാകും മറിയസ് മാപ്പിളേ. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പോയോ? ആ ശരിയാവും. വില ഇതാ എന്താണ് നിന്റെ തകരാറ്? രാത്രിയൊക്കെ ഉറക്കം വന്നില്ലാതെ പറഞ്ഞ് എങ്ങടാ നീ പോണേ? വില ഇതാ എന്താ എന്താ നിങ്ങളൊക്കെ? ഒന്നും മിണ്ടാണ്ട് അവരെങ്ങടാ ഈ രാത്രിയില്? ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ അകത്തേക്ക് വരൻ വരൻ. അവൻ പഠിക്കാൻ പോണതാ. എന്താ അവൻ എത്ര പഠിക്കാൻ എന്ന് തുടങ്ങിയതായി പഠിത്തം? പിന്നെ നിങ്ങളുടെ മോനെ പോലെ സ്കൂളിൽ ചേർത്താലും പഠിക്കാണ്ട് ഊരി ചുറ്റണോ? ഇത് തന്നെ കടാ, ഇറങ്ങിക്കോളൂ. നമ്മൾ വൈകില്ലല്ലോ. ഏയ് അങ്ങനെ ഇരിക്കാം, ഇങ്ങോട്ട് ഇരുന്നോളൂ. ഒന്നാണ് നീങ്ങിയിരിക്കുന്നേ. എന്താ കഴിക്കാ? ചൂടായിട്ട് നല്ല ദോശ എടുക്കുന്ന ആയരെ. ദോശ കഴിഞ്ഞല്ലോ, വടയെടുക്കാം. അത് കഷ്ടായി. മംഗമ്മയുടെ ദോശ കഴിക്കാന്ന് പറഞ്ഞിട്ടാ ഇവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു തന്നെ. രാവിലെ ഭയങ്കര തിരക്കായിരുന്നു, മാവ് തീർന്നു. ആ എന്നാ വട കഴിക്കാല്ലേ. ശരി, ആ വട കൊണ്ട കൊടുക്ക്, ചമ്മന്തി എടുത്തോ. വേല ഇതാ വേല ഇതാ സമയത്തിനോട് എത്തോ. ഇവിടെ നിന്ന് മുക്കാ മണിക്കൂർ മതി, കൈ കഴുകിട്ട് വരാം. മംഗമ്മ ഒന്ന് ഒഴിച്ചു തരൂ. വീട്ടിൽ പോയി നിന്റെ ഭാര്യയോട് പറ. വേലായതൻ എന്താ ആലോചിക്കണ? എന്തോ ഒക്കെ പണിയെ കാണിച്ച് ഞാൻ എങ്ങനെ പെണ്ണ് കാണാൻ പോവാ? നീ കാശ് ലാഭിക്കാൻ വേണ്ടിയല്ലേ മര്യാദയ്ക്ക് കാറ് പോയ പോരായിരുന്നോ? എവിടെയാ പെണ്ണ് കാണാൻ പോണേ? പറഞ്ഞശ്ശേരിയിലേ പെണ്ണിന്റെ അച്ഛനോട് താലൂക്ക് ഓഫീസറാണ്. ഓഹോ, ആ ഷർട്ടിങ് അടിച്ചു തരൂ. അങ്ങനെ അഴിച്ചോട് കൂട്ടി, അതാണ് അതിന്റെ മര്യാദ. അതെ, ഇനി ഇക്കാലം കൊണ്ട് പെണ്ണിനെ നഷ്ടപ്പെടാണ്ട് വരണ്ട. അവിടെ കുറച്ച് സിമെന്റ് ഉണ്ടെന്ന് എത്ര കാലായി പറയണു. നമ്മുടെ ലോറിയിൽ വന്നോണ്ട് ഈ കുഴപ്പമുണ്ടായെന്ന് പറയണ്ട. ഏ അങ്ങനെയല്ല,
പെണ്ണ് കാണാനാ പോകുന്നത്. അവിടെ പോയി പെണ്ണിന്റെ നെഞ്ചത്ത് നോക്കി നിന്നുകളയരുത്. എല്ലാം എപ്പോഴും ഒരുപോലെ ആയിരിക്കില്ല മോനെ, ഇതൊക്കെ മാറും. വന്ന് വന്ന് സിനിമയിൽ ഇപ്പൊ ആർക്കും നായകനായിട്ട് അഭിനയിക്കാന്നായി. കണ്ടില്ലേ ഒരു മോന്താ? ഇത് ഞാൻ കുറച്ച് കണ്ടതാ, വലിയ ഗുണമൊന്നുമില്ല. പക്ഷെ ഞാനൊരു മോർണിംഗ് ഷോ കണ്ട് ഇംഗ്ലീഷ്, അതിലൊരു സീനുണ്ട്. കുറച്ച് കാത്തിരുന്ന ചായ തരാം, പാല് ചൂടായിട്ടുണ്ടാവില്ലേ? ഓ വേണ്ട മംഗമ്മ, സമയമില്ല, പിന്നിരിക്കലാവോ, വരട്ടെ. ഡേ, ഇതൊക്കെ എടുത്ത് അകത്ത് കൊണ്ടുപോ. ശങ്കര, നിന്നോടാ. ഇന്നപ്പൊ നേരത്തെ തന്നെ പൂസായോ? മേടയിലിരുന്നെന്നെ കല്ലറി. അവൻ തിരിച്ചു വരും. അവൻ പോയതാ എനിക്കറിയാം. ആരേ? ചായ കുടിക്കാൻ ആളെത്തി. പാല് ചൂടായിട്ടില്ല, ഇരിക്കാൻ പറ.
എന്തെങ്കിലും തിന്നാൻ തരാൻ ഭാവമുണ്ടോ? ആ ചെക്കൻ അവിടെ ഒന്ന് സഹായിച്ചോടെ. പറഞ്ഞാ കേക്കണ്ടേ? തിരക്ക് കൂട്ടരുത്, കടയിൽ വേറെ ആളില്ല. കടയിൽ ആളില്ലെങ്കിൽ പൂട്ടടോ, തുറന്നു വെച്ചിട്ട് ഭക്ഷണം തരാണ്ടിരിക്കുക. നേരത്തെ വന്നവർക്ക് തന്നെ കൊടുത്തു തരുന്നിട്ടില്ല. ഈ കൂലിപ്പണിക്കാരെ പോലെ എനിക്കും അത് കേൾക്കാൻ പറ്റില്ല. ലോഡ് കയറ്റാൻ പോണ്ട, മിഴിച്ച് നിൽക്കാതെ എന്തായാലും തിന്നാൻ കൊണ്ടോടോ. എനിക്ക് പോവാൻ സമയന്ന്. കൊഞ്ച നേരം കാത്തിരുന്ന കുടിമുഴുകി പോവാത്. വേലായുധേട്ടൻ പോയത് അച്ഛനമ്മയ്ക്ക് ക്ഷീണായി. എവിടെ പോയതാ? വേലായുധേട്ടൻ ആരോടും ഒന്നും പറയാറില്ല, എങ്ങട്ടാ പോയെന്നും അറിയില്ല. അപ്പൻ കേസ് ചെയ്യിച്ചാ ഞങ്ങളും പോവും. ഈശ്വര അള്ളാ തേരേ നാ സബു കോ സന്മതി ദേ അമ്മേ. എന്തെങ്കിലും കഴിക്കണം. പട്ടാളത്തിലായിരുന്നേ, എനിക്കവിടെ പറ്റിയില്ല. അവിടുന്ന് ഒളിച്ചോടി ഒരുപാട് സ്ഥലങ്ങൾ കറങ്ങി. എനിക്ക് നാടും വീടും ഇല്ല, എനിക്കാരുമില്ല. കടയിൽ നിൽക്കാൻ ഒരാളെ കിട്ടി. ആളെ നാളെ കാണാം. എങ്ങനെയുള്ള ആളാ? ഒരു പാവം. മംഗമ്മ
ഞാൻ ചൊണയുള്ള ആണായിട്ട് തിരിച്ചു വരും മംഗമ്മ. മംഗമ്മ എനിക്ക് വേണ്ടി കാത്തിരിക്കോ. മംഗമ്മ പഴയ പ്രേമത്തിന്റെ പേരും പറഞ്ഞ് എന്നെ ഇവിടുന്ന് പറഞ്ഞയക്കല്ലേ മംഗമ്മ. എനിക്ക് എവിടെയും പോകാനല്ലേ. ദയവ് ചെയ്ത് ബാലൻ ശങ്കരൻ്റെ കൂടെ കിടന്നോട്ടെ മംഗമ്മോ. എന്താ ബാല, ബാലേട്ടൻ എന്തിനാ പോലീസിനെ പേടിക്കണേ? ഓ വെറുതെ. എന്തെങ്കിലും കാരണം ഉണ്ടാവണ്ടിരിക്കോ? ഞാൻ പട്ടാളത്തിൽ നിന്ന് ഒളിച്ചോടി പോന്നല്ലേ. പോലീസിനുണ്ടല്ലേ, പിടിച്ചോണ്ട് പോകും. ഓ തീപ്പെട്ടി. ബാലേട്ടൻ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ? ഇല്ല മോനെ, ഞാൻ ആരെയും പ്രേമിച്ചിട്ടില്ല. എല്ലാ സ്ഥലത്തും കറണ്ടായി, ഇവിടെ ഇപ്പോഴും ഈ അടി തന്നെ. ഇത്രയൊക്കെ ആയില്ലേ, ഇനി കറണ്ടൊന്നും വേണ്ട എന്റെ മംഗമ്മോ. അമ്മേ, വർഗീസ് മാപ്പിള വരുന്നുണ്ട്. തോറ്റുപോയി.
നിങ്ങള് വിഷമിക്കേണ്ടി വർഗീസ് മാപ്പിളെ, ആ കാലമാണ്. എന്റെ വസ്തു എല്ലാം അടിച്ചെടുത്തല്ലോ എന്റെ കർത്താവ്. ഈ പെണ്ണിനെ കൊണ്ട് ഞാനിനി എന്താ ചെയ്യും കർത്താവ്? നിന്റെ അപ്പം കേസി തോറ്റല്ലോ, അതിന് ശങ്കൻ എന്താ എത്ര സന്തോഷം. On the brows of the sleeping people, a poem is a constellation in blood. ഇതാരാ പറഞ്ഞേ? ഇത് ആരും പറഞ്ഞു എന്നല്ലടോ, ഒക്ടോവിയപ്പസ് എഴുതിയതാ. മൂന്ന് ചായ. ആരെഴുതി എന്നുള്ളതല്ല, എന്തെഴുതി എന്നുള്ളതാ പ്രശ്നം. അങ്ങനെ നോക്കിയാൽ മലയാളത്തിൽ എത്ര കവികളുണ്ടാവും? നിങ്ങൾ എന്തിനാ കവിതയിൽ തന്നെ കയറി പിടിക്കുന്നത്? മറ്റൊരംഗത്തൊക്കെ എന്താ നടക്കുന്നത്? ഇവിടെ നല്ല നോവൽ ഉണ്ടാവുന്നുണ്ടോ? നല്ല കഥ ഉണ്ടാവുന്നുണ്ടോ? നല്ല സിനിമ ഉണ്ടാവുന്നുണ്ടോ? ഒക്കെ ഉണ്ടാവും. അതിനാദ്യമായിട്ട് നല്ല കവിത ഉണ്ടാവണം. അതാ എല്ലാവരുടെ അടിസ്ഥാനം. ആദ്യമായിട്ട് മനുഷ്യന് ഭക്ഷണം കഴിക്കാനുള്ള വഴി ഉണ്ടാകണം. ഊണ് കഴിച്ച ശേഷം മതി കവിത. ഏ, ആ പറഞ്ഞത് ശരിയല്ല. എന്ത് നോൺസെൻസ് ആയി പറയണം? ഒരു നോൺസെൻസും അല്ല, ഏറ്റവും പ്രധാന ആവശ്യം. ഒലക്ക, എന്റെ വേലായുധൻ എവിടെയാണെന്ന് അറിയോ? ചേച്ചി, ഞങ്ങള് പാലാക്കി തിരിച്ചു പോവുക. അവങ്ങളെ കേസൊക്കെ തീർന്ന സ്ഥിതിക്ക് ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചേക്കുവാ. എന്തായാലും അനിയനില്ലയോ? പിന്നെ പെണ്ണിന്റെ കല്യാണക്കാരും അവിടെ ചെന്നാ ശരിയാക്കാനുണ്ടാവും പറഞ്ഞേക്കുന്നെ. എനിക്ക് മനസ്സിലാവുന്നുണ്ട് മോനെ, നിന്റെ വിഷമം. സാരമില്ല, കുറച്ച് കഴിയുമ്പോ ഒക്കെ മാറും. ബാലേണ് മനസ്സിലാവില്ല, പ്രേമിച്ചവർക്ക് അതിന്റെ വേദന അറിയൂ. ഇത് മൊത്തം 150 ഏക്കറാ. ഇതിന്റെ പ്ലാനും സർവേ നമ്പറും ഒക്കെ ഇതിനകത്തുണ്ട് സാർ. ശരി, നിങ്ങളങ്ങോട്ട് പോയിക്കോളൂ. വെള്ളം കോരുകയാണ്. ഈ കിണറ്റിൽ എങ്ങനെയാ എപ്പോഴും വെള്ളമൊക്കെ ഉണ്ടാവോ? നിങ്ങൾ ആരാ? എന്നെ മനസ്സിലായില്ലേ? ഞാൻ ഈ സ്ഥലമൊക്കെ എക്വയർ അല്ല വാങ്ങിക്കാൻ വന്നതാ. അല്ല, നമുക്ക് താമസിക്കാൻ വേറെ സ്ഥലമൊക്കെ ഏർപ്പാട് ചെയ്തരാം. അതൊക്കെ അവിടെ പറഞ്ഞാ മതി. അവിടെ പറയാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടല്ലോ. പോടോ. വേണ്ട, കാര്യങ്ങളൊക്കെ അവര് പറഞ്ഞില്ലേ. ഞാൻ ഈ സ്ഥലം എക്വയർ ചെയ്യാൻ പോവാ. അതിപ്പോ നിങ്ങക്ക് വേറെ എവിടെയെങ്കിലും കട വെക്കാനുള്ള പണം ഞാൻ തരാം. എന്താ അത് ശരിയാവില്ല? ശരിയാവില്ലെങ്കിൽ അതിന് വേറെ പണിയുണ്ട്. കടലാസ് ഉണ്ടോ തന്റെ കയ്യില്? ഇതല്ലടോ, ഈ കട തന്റേതാണെന്നതിനുള്ള വല്ല കടലാസും ഉണ്ടോന്നാ ചോദിച്ചത്. ഇല്ല എങ്കി പിന്നെ തന്നെ ഇവിടെ ഒഴിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. പാടോ. ഇരുപത്തെട്ട് കൊല്ലമായി ഞാൻ ഈ കട നടത്താൻ തുടങ്ങിയിട്ട്.
ഇതിന്റെ ഉള്ളില് ഞാൻ എത്ര ദിവസം പട്ടിണി കിടന്നിട്ടുണ്ട് അറിയോ നിങ്ങക്ക്? അന്നൊന്നും പട്ടിണി കിടക്കാനുള്ള കടലാസ് ഉണ്ടോ എന്ന് ആരും ചോദിച്ചില്ലല്ലോ. കടലാസ് വേണോ അത്രേ? കടലാസ് കള്ള കടലാസ് ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാന്നുള്ളതല്ലേ നിങ്ങളുടെ ഈ ഹുങ്ക്? കള്ളക്കടലാസ് ഉണ്ടാക്കാത്തവർക്കും കള്ള കച്ചവടം നടത്താത്തവർക്കും താമസിക്കാൻ വേണ്ടി വേറൊരു ഭൂമി ഉണ്ടാക്കി തരുവോ നിങ്ങള്? ഞങ്ങൾക്ക് മാത്രമായിട്ടൊരു ഭൂമി, നിങ്ങളുടെ കള്ളത്തരത്തിന്റെ ചൂരും മണവും അടിക്കാത്ത ഒരു ഭൂമി തരുവോ നിങ്ങള്? அந்த பக்கம் எல்லாம் நாயக்கடுங்க, இந்த பக்கம் எல்லாம் பிள்ளை மாட்டங்க, நம்மளுக்கு ஒண்ணும் இல்லைங்க. தருவா മോന്റെ പേരെന്താ? എല്ലാരും പോയി പിടിക്കണോ സാർ? മിഴിച്ചു നിൽക്കണ്ട, ചക്രം പിടിച്ചു വാടോ. ഇവിടെ വാടാ അമ്പട കൊച്ചു കള്ള. മോൻ അങ്ങോട്ട് പോകണ്ട, അത് മോഹൻലാലിന്റെ ഗുണ്ട. മോനെ നാട്ടി നിൽക്കണം, മോൻ എങ്ങനെങ്കിലും പൊക്കു. പാലൊക്കെ എപ്പോഴാ ബസ്?
അവരെന്തിനാ എന്നെ പിടിച്ചോണ്ട് പോയത്? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? എന്താ മംഗമ്മോ? നമ്മുടെ മോൻ വരും, വരാണ്ട് എവിടെ പോവാനാ? നല്ലോണം കിട്ടിയിട്ടുണ്ട്, നീ ഒന്ന് പോയി നോക്കണം. ഒന്ന് നോക്കട്ടെ ബാല. അയ്യോ, നല്ലോണം പനിക്കുന്നുണ്ടല്ലോ. അങ്കമ്മ, മംഗമ്മ അതി സുന്ദരിയാണ് കേട്ടോ. ഡോക്ടർക്ക് എന്താ തരണ്ടേ? മംഗമ്മക്ക് ഇഷ്ടമുള്ള തരൂ. മംഗമ്മക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും വീട്ടിലേക്ക് വരൂ, ആരോട് ചോദിച്ചാലും വീട് കാണിച്ചു തരും. ഡോക്ടർ MS മേനോൻ MD. വയ്യാത്തടത്ത് എന്തിനാ ഇപ്പൊ പുറത്തിറങ്ങി നടക്കണ? അങ്കമ്മോ, എണീക്കും. നിങ്ങൾ ആരാ? മംഗമ്മേ, ഇയാൾ ആരാ? വേലായതാ മോനെ, ആര് പറഞ്ഞാലും കട ഒഴിഞ്ഞുകൊടുക്കരുത്. നിങ്ങളുടെ കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ട്. ആ കോൺട്രാക്ടറെ ഞങ്ങളൊരു പാഠം പഠിപ്പിക്കും.
പോലീസ് ഇനിയും വരുമോ? അവനിപ്പ എന്തായാലും നല്ലോണം വർത്താനം പറയാൻ പഠിച്ചു പോയി. എനിക്കറിയാം, അവൻ ചൊണയുള്ളവന. അവനെ ഞാൻ വളർത്തിയതല്ലേ, അവനൊരാണാ. ഞാൻ ആലോചിക്ക, കുട്ടിയായിരിക്കുമ്പോ അവൻ ഒറ്റയ്ക്ക് കിടക്കാൻ പോലും പേടിയായിരുന്നു. വേളാനെ പറ്റി അറിയാനാ പിടിച്ചോണ്ട് പോണത്. ഇൻസ്പെക്ടറെ കാണണം, ഇൻസ്പെക്ടറെ കാണണം. ഇൻസ്പെക്ടർ ഉണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കോ പെണ്ണേ? എന്താ കാര്യം? എന്റെ ഭർത്താവിനെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ആരാ നിന്റെ ഭർത്താവ്? നായർ. നായരോ? കേണൽ നായരാണോ? ഇവിടെ മേനോന്മാരേ ഉള്ളൂ. കേണൽ നായര്. സത്യമായിട്ടും വേല ഇതിൽ എവിടെയാണെന്ന് എനിക്കറിയില്ല. ഇതൊരു കൊലപാതകമാണ്, വ്യക്തമായ ഉദ്ദേശത്തോടെ നടത്തപ്പെട്ട ക്രൂരമായ ഒരു കൊലപാതകം. നായരെ ഇവിടെ നിന്ന് ഒഴിപ്പിക്കാനായി ആ വൃത്തികെട്ട കോൺട്രാക്ടർ മുതലാളി ഏതെല്ലാം തന്ത്രങ്ങൾ നടത്തി നോക്കിയെന്ന് നിങ്ങൾക്കറിയാം. ഗുണ്ടകളെ വിട്ട് കട തല്ലിപ്പൊളിച്ചു, നായരെ പോലീസ് സ്റ്റേഷനിലിട്ട് തല്ലിച്ചതച്ചു, വീണ്ടും വേലായുധനെ കുറിച്ച് അറിയാനെന്ന കാരണം പറഞ്ഞ് ഈ പാപത്തിനെ പോലീസുകാർ ഇരുട്ടുമുറിയിലിട്ട് അടിച്ചും ചതച്ചും കൊന്നു. നമ്മുടെ മുന്നിൽ വെച്ച് ആർക്കും ഒരു ഉപദ്രവവും ചിന്തിക്കുക പോലും ചെയ്യാത്ത ഒരു പാവപ്പെട്ട മനുഷ്യനെ ഒരു മുതലാളിയുടെ താല്പര്യം സംരക്ഷിക്കാനായി പോലീസുകാർ തല്ലിക്കൊന്നിട്ടും നമുക്ക് ആർക്കും ഒരു ചലനവും ഇല്ലെന്നോ?
എന്ത് പറ്റി മക്കളെ? ഞങ്ങള് ലോക്കപ്പ് ഇന്ന് കടവളെ. എന്തേ മംഗമ്മ? ഡോക്ടർ സാർ എന്റെ മോനെ രക്ഷിക്കണം. മംഗമ്മ അങ്ങോട്ട് നടക്കൂ. മംഗമ്മയുടെ മോനെ എന്തേ പറ്റി? അവന് ഡോക്ടർ സാർ ദൈവത്തെ ഓർത്ത് ഞാനിപ്പം വരാം. മംഗമ്മയുടെ മോനായതുകൊണ്ടാകട്ടോ പോലീസ് കേസാ. ഒരിക്കലും മറക്കില്ല ഡോക്ടർ സാർ. അങ്ങനെ വെറുതെ ബാല ഡോക്ടർ സാറിന് വഴി കാണിച്ചു കൊടുക്ക. മംഗമ്മ മറക്കൂലല്ലോ. അമ്മ ഞങ്ങൾ പോണോ? പോയേ പറ്റൂ. ബാല നാളെ കട തുറക്കണം. എന്തായാലും ഞാൻ ഈ സ്ഥലം ഒഴിഞ്ഞു കൊടുക്കില്ല. ഞാൻ വിട്ടുകൊടുക്കാൻ മാട്ടെ.
Thank you.